hands. I gave these niggas birth. That's why my fans in my ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടോപ്പ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഒരു വാക്യൂം ക്ലീനർ ആണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. യൂറോയ്ക്കാണ് അത്. ഇതാണ് വാക്യൂം ക്ലീനർ. അപ്പോൾ നമ്മൾ ഇതാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സിലേക്കാണ്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഫ്രണ്ടിൽ തന്നെ ഒരു വാറണ്ടി കാർഡൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു കവറിങ്ങോട് കൂടെ തന്നെയാണ് അവരിത് പാക്ക് ചെയ്തിരിക്കുന്നത്. നമുക്കിതൊന്ന് പുറത്തെടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം കേട്ടോ, നല്ലൊരു കവറിങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അഴിച്ചു നോക്കുവാണെങ്കിൽ നല്ലൊരു ഡിസൈനൊക്കെ ചെയ്തിട്ട് കാർ വാക്കിംഗ് എന്ന് പറയുമ്പം ഈ ഒരു വാക്കിംഗ് ലെയറാണ് നമുക്കൊരു സുപരിചിതമായത്. ഓക്കെ, വയറെന്ന് നമുക്ക് 3 മീറ്റർ നീളമുള്ള വയറാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാറയിൽ കുത്തിയിട്ട് നമ്മുടെ പുറകിലെ സീറ്റും പിന്നെ മോൾ ഭാഗം എല്ലാം പൊടിയുള്ളിടത്തെല്ലാം നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുന്നൊരു വാക്യൂമാണ്. ഇതിനൊരു ഫസ്റ്റ് മെയിനായിട്ട് പാർട്ടെന്ന് വെച്ചാൽ ഇതാണ്. ഇത് നമ്മുടെ വാക്യൂം ക്ലീനറിനെ കുത്തിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ആ പൊടിയെല്ലാം മെയിനായിട്ട് വലിച്ചെടുക്കുന്നത്. ഇതിൻ്റെ വേറെ 2 പാർട്സ് ഉണ്ട്. അതെന്ന് വെച്ചാൽ ഇതിൻ്റെ വേറൊരു പാർട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ സ്വിച്ചിൽ കൂടിയാണ് ഇത് തുറക്കുന്നത്. എന്നിട്ടാണ് പൊടി കളയേണ്ടത്. അങ്ങനെ തുറന്നിട്ട് ഇതാണ് മോട്ടറ്. ഈ കാണുന്ന സാധനത്തിൽ നിന്ന് നമ്മൾ ടിഷ്യൂ പേപ്പറും എല്ലാം വെച്ച് മൂടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം പൊടി കളയാൻ പറ്റും. നമുക്കിത് അടച്ചു വെക്കാം. ഈ ടൈപ്പ് ഇത് നമുക്ക് കാറിൽ മാത്രമേ കാറും അതുപോലെ വണ്ടികളിലെ കുത്താൻ പറ്റത്തുള്ളൂ, വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതാണ് അതിൻ്റെ മെയിൻ ബേസ്. ഇപ്പോൾ രണ്ടാമത്തെ അതിൻ്റെ സബ്ബായിട്ട് വരുന്നതാണ് ഇത്. നമ്മുടെ സീറ്റിലെ പൊടിയെല്ലാം പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റുന്നതാണ്. സീറ്റുകളിലൊക്കെ പൊടി ഉണ്ടായാലും അത് എളുപ്പം കളയാൻ. ഇങ്ങനെയാണ് ഇത് വെക്കേണ്ടത്. കാറായി മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കാറിൽ പോയി ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് വരാം. ഇതിൻ്റെ അറ്റം ഇവിടെ കാണുന്ന 12 വാൾട്ടിൻ്റെ അഡാപ്റ്റർ കുത്തേണ്ടതാണ്. നല്ല പവറുള്ള വാക്കിങ്ങായതുകൊണ്ട് തന്നെ നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ബാറ്ററി ഡൗൺ ആയി പോകുന്നതാണ്. നമ്മൾ ഇപ്പം സീറ്റിൻ്റെ താഴ്ഭാഗമാണ്. നല്ലപോലെ പൊടി വലിച്ചെടുക്കുന്നുണ്ട്. ഇതിന് വീഡിയോ തന്നെ കാണാവുന്നതാണ്. അപ്പോൾ പൊടികളൊന്നുമില്ല, ഞാൻ വലിച്ചെടുത്ത് കഴിഞ്ഞു. വെച്ചാണ് നമ്മൾ സീറ്റ് വൃത്തിയാക്കുന്നത്. നല്ലപോലെ സീറ്റിലെ പൊടിയെല്ലാം പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ കാണുന്ന ബെൽ ഐക്കണിൽ കൂടെ ക്ലിക്ക് ചെയ്യുക.